ചേച്ചി വിജയേട്ടൻ വന്നു. കല്ലും മുള്ളും കാലിക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി 18-ാം പടി കയറി അവിടെ എത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്. എന്തേ എന്റെ മുമ്പിൽ വരാൻ ഇത്രയും താമസിച്ചത് എന്നോട് ചോദിച്ചു. ആര്? സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ, അല്ലാതാര്. തോന്നും മനസ്സ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അർപ്പിച്ചാൽ അങ്ങനെ ചോദിച്ചതായിട്ട് തോന്നും. മലയിറങ്ങിപ്പോകുന്നത് എന്റെ ഈ ഭൗതിക ശരീരം മാത്രമാണ്. മനസ്സിപ്പോഴും അവിടെ നിൽക്കുക. അങ്ങനെ വേണം. ഇപ്പൊ നിനക്ക് മനസ്സിലായ വിജയ, ഞങ്ങൾ നിന്നെ നിർബന്ധിച്ചെന്റെ പൊരുള്. മനസ്സിലായച്ച, എല്ലാം മനസ്സിലായി. സ്വാമിയേ, മാല തൽക്കാലം ഞാൻ ഊരുന്നില്ല. മാല ഊരാതെ? മാല ഊരാൻ എനിക്ക് കഴിയില്ലച്ച. യാത്ര കഴിഞ്ഞു വന്ന മാല ഊരുന്നാണല്ലോ എന്റെ ഒരു രീതി. ചാന്തോക്യോപനിഷത്തിലെ ഈ വചനത്തിന്റെ പൊരുൾ അത് നീ തന്നെ എന്നതാണെന്ന് നമുക്കറിയാം. ഞാനും നീയും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ അന്യരില്ല എന്നുകൂടിയാണ് അർത്ഥം. വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ. ആളുകൾ എന്തിനാ ചിരിക്കുന്നത്? പിന്നെ ചിരിക്കാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരുത്ത മുറി അടച്ചിട്ട് മണി മുട്ടി പ്രാർത്ഥന തുടങ്ങിയ ആളുകൾ ചിരിക്കാണ്ടിരിക്കോ? എന്റെ ഉള്ളിലെ നിർവൃതി ആളുകൾ അറിയുന്നില്ലല്ലോ. ഈ ലൗകിക ജീവിതം ആകെ കുലുമാലാണച്ച. പണത്തിന്റെ പുറകെ കുറെ ഓടിയവനാ ഞാൻ. മനസ്സംഘർഷമായിരുന്നു ഫലം. മനസ്സിലാവുന്നില്ല. ഞാനൊരു മുഴു ഭക്തനായി, പക്ഷെ ഒരു മുഴു കുടിയനായതുപോലാ നിങ്ങളുടെ പെരുമാറ്റം. എന്തും മതിയമായ കുഴപ്പം തന്നെയാ. എങ്കിൽ നിങ്ങളുടെയൊക്കെ ഭക്തി വെറും കാപട്യാണ്. ഒരു നാൾ ദൈവം അത് തിരിച്ചറിയും. നിങ്ങൾക്കതിനുള്ള ശിക്ഷയും കിട്ടും. നടയടക്കുന്നതിന് മുമ്പ് എനിക്ക് ക്ഷേത്രത്തിലെത്തണം. ഇങ്ങനെ അന്യരെ കൂടി ഉൾക്കൊള്ളുകയും അന്യനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ അന്യത എന്നത് ഇല്ലാതാവുകയാണ്. അപരൻ എന്നൊരാൾ ഇല്ലാതാവുകയാണ്. എല്ലാവരും ഒന്ന് എന്ന ബോധം തെളിയുകയാണ്. അത് തെളിയിക്കുക എന്നതാണ് ശബരിമലയുടെ സന്ദേശം. ഇതുവരെ ജീവിച്ചതൊന്നും ജീവിതമായിരുന്നില്ല. യഥാർത്ഥത്തിലുള്ള സുഖവും സന്തോഷവും ആധ്യാത്മിക ജീവിതത്തിലേ ഉള്ളൂ. പഴയ സുഹൃത്തുക്കൾ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ ഉപദേശിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിതം മതിയാക്കൂ. ദൈവത്തിന്റെയും നന്മയുടെയും പാതയിലേക്ക് വരൂ. അപ്പോ മാത്രമേ നമ്മൾ തമ്മിൽ ബന്ധമുണ്ടാവൂ. ബെസ്റ്റ് ഓഫ് ലക്ക് സുഹൃത്തുക്കളെ, ബെസ്റ്റ് ഓഫ് ലക്ക്.